ചെറുപ്പക്കാരാ മാറ്റമുണ്ട്. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് മലബാറിന്റെ തീരത്ത് മക്കളെ ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ 4-5 വർഷങ്ങൾക്ക് മുമ്പ് മലബാറിന്റെ തീരത്ത് ചെറുപ്പക്കാര് പാതിരാത്രി കേട്ടുകൊണ്ടിരുന്നത് ആസ്വാദനത്തിന്റെ സംഗീതങ്ങളാണ്. കുറ്റം പറഞ്ഞോ നൗസാറു ബാക്കവിയെ പോലെ തട്ടമിട്ട പ്രഭാഷകന്മാര് സമുദായത്തിന് നാശമുണ്ടാക്കുന്നു, ഫിത്തിനുണ്ടാക്കുന്നു. പ്രസംഗ മാഫിയ ഒരു തരംഗമാരെ കടന്നു വന്നുകൊണ്ട് നാശം വിതയ്ക്കുന്നു എന്ന് പറഞ്ഞോ. അതിലൂടെ ഉണ്ടായ നാശം എന്തെന്ന് ഞാനെന്ന് പറഞ്ഞു തരട്ടെ. മടയന്മാരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ പണ്ട് കാലത്തൊക്കെ പ്രസംഗിച്ചിടുന്ന പല മൂലാക്കന്മാർക്കും ഇപ്പൊ പ്രസംഗമൊന്നും ഇല്ലാത്തത് കൊണ്ട് ചില ആളുകളൊക്കെ ഇപ്പൊ നൗഷാദു ബാക്കവിയെ കുറിച്ച് പറയാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുകയാ. ഇപ്പൊ അവരുടെ പെണ്ണും പിള്ളക്ക് പോലും അറിയില്ല അവര് പ്രസംഗിക്കാൻ പോകുന്ന ആളാണെന്ന്. വീട്ടുകാർക്ക് ആരും അറിയില്ല. കുറെ കാലം രാഷ്ട്രീയത്തിന് വേണ്ടി കൊടിപിടിച്ചിട്ട് സഖാവായി പോയ ആരും തിരിഞ്ഞു നോക്കാറില്ലാതെ പള്ളിയുടെ ഒരു മുക്രിയായിട്ട് നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ചില തലേക്കെട്ടുകാരും സമുദായത്തിന് പേരും പെരുമയും ഉണ്ടാക്കാനെന്ന് പ്രശസ്തിയാകാൻ വേണ്ടി നൗഷാദു ബാക്കവിയെ കയറി പിടിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഈ പാവപ്പെട്ടവനെന്ന് വിട്ടേര് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ശല്യമായി കടന്നു വരുന്നില്ല. എനിക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ മതി. എനിക്ക് കാണാമുളയിലെ അച്ചിപ്പുറയിലെ എനിക്കെന്റെ കോട്ടൂരിലെ മലപ്പുറമ്പില്ല ഇവിടെ എന്റെ ചാവക്കാടിന് എന്റെ തൃശ്ശൂരില് എന്റെ പ്രിയപ്പെട്ട പാലിപ്പുറയില് എന്റെ കോഴിക്കോട് ജില്ലയിൽ എന്റെ തൃശ്ശൂർ ജില്ലയില് എന്റെ മലപ്പുറം ജില്ലയിൽ ആയിരക്കണക്കിന് പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ടല്ലോ. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കാൻ മനസ്സുള്ള ഇബാദത്തുള്ള സലാത്തിൽ നിന്ന് ദിക്റിൽ നിന്ന് രക്തത്തിളപ്പുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാര് അവര് പെണ്ണിന്റെ പിന്നാലെ കണ്ണിന്റെ പിന്നാലെ പോകാറ്. അല്ലാഹുവേ ഉസ്താരെ ഞങ്ങൾ അടുത്താഴ്ച 10 ചെറുപ്പക്കാര് മദീനത്ത് പോവാണ്, 10 ചെറുപ്പക്കാര് മക്കത്ത് പോവാണ്, അത് മതി എന്ന് പറഞ്ഞ ആവേശമെന്റെ മനസ്സിന്റെ കത്ത് നിൽക്കുമ്പോ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ചോദിച്ചത് എന്താണ് ഹെഡ്സെറ്റിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഉസ്താരെ എല്ലാ ദിവസവും ഞാൻ എന്റെ വീട്ടിന്റെ കത്ത് കിടക്കാൻ പോകുമ്പോ അവസാനം കേട്ടുകൊണ്ട് ഉറങ്ങിപ്പോകുന്ന രീതാണ്. എന്തെന്നറിയാൻ വേണ്ടി ചെവിയിലെടുത്ത് വെക്കുമ്പോ അല്ലാഹുവേ മനോഹരമായ ശബ്ദത്തിലും ശൈലിയിലും ഒരു പ്രിയപ്പെട്ട ഉസ്താദ് തൽക്കീനോദും രംഗമാണ്. എത്ര രസമാണത് കേൾക്കാൻ! കേക്കുമ്പറിയാതെ ചങ്കുപൊട്ടി പോകും. മരണപ്പെട്ടു പോലെ വ്യക്തിയെ കൊണ്ടുവന്ന് കബറിന്റെ കത്തിറക്കി വെച്ചിട്ട് മറമാടിയിട്ട് എല്ലാവരും ദുആക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ പള്ളിയിലെ ഉസ്താദ് വന്നിരുന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ ദാറുൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ ഇരാജാക്കൽ മലക്കാനിൽ കരീമാനിൽ ഹൈരാനിൽ മുസമ്മയാനി ഇംഗരിം വനകീരിൻ അലൈഹിമാ മിൻ അല്ലാഹി സലാം ഫൈ ഖലാത വജിലസാക വസഅലാക മർ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഇമാമുക വമാ ഖിബ്ലതുക. അല്ലാഹുവേ ആ കബറിന്റെ അകത്ത് നടക്കുന്ന ചോദ്യത്തെ കുറിച്ച് പറയുന്ന തൽക്കീനുണ്ടല്ലോ, മനോഹരമായി ഭംഗിയോടെ ആ ഉസ്താദ് ഓതിക്കൊണ്ടിരിക്കുന്നതാണ് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ കേൾക്കുന്നത്. ആ ചെറുപ്പക്കാരൻ പറയുന്ന ഉസ്താദേ ഇത് കേട്ട് കണ്ട് കിടന്നിറങ്ങുമ്പോ എന്റെ മനസ്സ് മുഴുവനും പിന്നെ കബറിന്റെ ചിന്തയാണ്, പിന്നെ എനിക്ക് പരലോകത്തെ കുറിച്ചുള്ള ഓർമ്മ വരികയാണ്, പിന്നെ എനിക്ക് സ്വർഗത്തെ കുറിച്ച് ചിന്ത വരികയാണ്, പിന്നെ ആള് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും കെട്ടടങ്ങാത്ത നരകത്തിയെ കുറിച്ച് ചിന്ത വരികയാണ്. എന്റെ കാടാമ്പുഴയിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആ ചിന്തയാണ് പൊല്ലുപോലെ നിനക്ക് വരേണ്ടത്, ആ ചിന്തയാണ് പ്രിയപ്പെട്ടവരെ നിനക്ക് വരേണ്ടത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ് തസ്തഈനു മിനൻ നാരിൽ കുബ്റാ. ഞാനും എന്റെ പ്രിയപ്പെട്ട സഹപാഠികളും സഹചാരികളും സഹയാത്രികരുമെല്ലാം എപ്പോഴും അല്ലാഹുവിനോട് ചോദിച്ചിരുന്നത് തീ രണ്ട് വിധമാണ്, ഒന്ന് നാറു സുഹറ മറ്റൊന്ന് നാറിൽ കുബ്റ. നാറു സുഹറ എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ തീയാണ്, 1000 മക്കളെ കത്തിച്ച് കളഞ്ഞാലും ദുനിയാവിലെ തീ ചെറുത് തന്നെയാണ്, 10,000 ശരീരത്തെ കരിക്കട്ടയാക്കിയാല് ദുനിയാവിലെ തീ ചെറുത് തന്നെയാണ്. പക്ഷേ നമ്മുടെ കാവല് ചോദിക്കാനുള്ളത് ഏത് തീയെ കൊണ്ടാണെന്നറിയോ? നമ്മുടെ കാവല് ചോദിക്കാറുള്ളത് ഏത് തീയെ കൊണ്ടാണെന്നറിയോ? തസ്തഈനു മിനൻ നാരിൽ കുബ്റാ. ഭയാനകരമായ അല്ലാഹുവേ വിശപ്പടങ്ങാതെ വാതുറന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആ നരകത്തിന്റെ വിശപ്പ് തീരൂല്ല, ആ നരകത്തിന്റെ പീകെട്ടു പോവില്ല. തീർന്നോല്ലോ നിക്കാലികളും തെമ്മാടികളും തീർന്നോ എന്ന് ചോദിക്കുമ്പോ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അകത്തളത്ത് ദുനിയാവിലെ തീ കൊണ്ട് വെമ്പിരി
കുട്ടിയെ കൊണ്ടുവന്ന് വീട്ടിൽ കിടത്തിയില്ലേ? ആ ശരീരത്തിന്റെ ദുർഗന്ധവും കരിഞ്ഞു കിടക്കുന്ന മാംസവും കാണാൻ വല്ലാത്ത വൃത്തിഹീനമായതുകൊണ്ട് ആ ബെഡിന്റെ നാലു ഭാഗത്ത് സാരി കൊണ്ട് മറച്ചിരിക്കുകയാണ്. അങ്ങനെ സാരി കൊണ്ട് മറച്ചിട്ട് ബെഡിൽ കിടക്കുന്ന കരിക്കെട്ട് പോലെയുള്ള പെൺകുട്ടിയെ ക്രൂരമായി ഹോസ്പിറ്റലിന്റെ അകത്ത് വന്ന കാമവെറിയൻ മാനഭംഗപ്പെടുത്തി പോയത് തലതാഴ്ത്തിയല്ലേ? എന്റെ പ്രിയപ്പെട്ട മലബാറിന്റെ മക്കളെ, ഞാനും നിങ്ങളും പത്രത്തിലൂടെ വായിച്ചത് തലതാഴ്ത്തിയിട്ടല്ലേ വായിച്ചത്? അങ്ങനെയുള്ള ആഭാസന്മാരെ കൊണ്ടുവാ നരകം വിളിക്കുകയാ, അങ്ങനെയുള്ള ആഭാസന്മാരെ കൊണ്ടുവാ നരകം വിളിക്കുകയാ, എന്റെ വിശപ്പ് തീർക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നരകം വിളിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാമത്തെ ഖലീഫയായ സയ്യിദുന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാം, മടി വിചാരിക്കണ്ട, നാളെ അവരെ പോലുള്ള മഹത്തുക്കളുടെ കാരുണ്യം നമുക്ക് ആവശ്യമാണ്, അവരുടെ ഗുരുത്വം നമുക്ക് ആവശ്യമാണ്, അവരുടെ പൊരുത്തം നമുക്ക് ആവശ്യമാണ്, അവരുടെ ജീവിതചരിത്രം നമുക്ക് ആയിരക്കണക്കിന് മാതൃകയുടെ മാധുര്യം വിളമ്പി തരുന്നതാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ربما توخد لهم نار ثم يدني به يدني يده منها عمر بن الخطاب رضي الله تعالى عنه بنده മുമ്പിൽ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി തീ കത്തിക്കപ്പെടുമ്പോൾ അതിന്റെ മുമ്പിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൈയങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലാഹുവേ തീയുടെ ചൂടടിക്കുമ്പോ, തീയുടെ ഭയാനകരമായ ചൂടടിക്കുമ്പോ ആ കൈ അറിയാതെ പിന്നിലേക്ക് വലിക്കുമ്പോ ഇബ്നുൽ ഖത്താബ് ആ ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തിനോട് ചോദിക്കുകയാണ്, ഇത് ക്ഷമിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ? ഇത് ക്ഷമിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ? ആരാ ചോദിക്കുന്നത്? ഉത്തുനബി പറഞ്ഞു, പറയ നീ സ്വർഗത്തിലാണ്, ഉമറേ നീ സ്വർഗത്തിലാണ്. അല്ലാഹുവേ ആ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, തീയുടെ മുമ്പിലേക്ക് വിരൽ കൊണ്ടുപോയിട്ട് നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലേ, നിനക്ക് സഹിക്കാൻ കഴിയുന്നില്ലേ, ചെയ്തുപോയ തെറ്റുകളെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതോടെ പുറത്തു കൊടുത്ത് പ്രകാശത്തിന്റെ മനസ്സിന്റെ ഉടമയായി മാറിയ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ അങ്ങനെ ഭയന്നു പോയെങ്കിൽ അമലില്ലാത്ത ചെറുപ്പക്കാരാ, ഈമാൻ കുറഞ്ഞ മുസ്ലിം ഉമ്മത്തെ, ഇബാദത്ത് കുറഞ്ഞ മുസ്ലിം ഉമ്മത്തെ, നാം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ മെരുക്കിയെടുക്കുക? ഒരു പെണ്ണിനെ കാണുമ്പോ അങ്ങോട്ട് ചിന്ത പോകുന്ന, ഒരു കുപ്പി കണ്ണ് കാണുമ്പോ ഇങ്ങോട്ട് ചിന്ത പോകുന്ന, ഭൗതിക ലോകത്ത് കൂട്ടുകാർ വന്ന് പറയും നേടാതെ എന്തേ ഇന്നലെ വരാത്തത്, ഇന്നലെ അവിടുത്തെ ഫെസ്റ്റായിരുന്നു, കൊപ്പം ഫെസ്റ്റായിരുന്നു, കാടമ്പട ഫെസ്റ്റായിരുന്നു, പേരാമ്പ്ര ഫെസ്റ്റായിരുന്നു, പട്ടാമ്പി ഫെസ്റ്റായിരുന്നു, പെരിന്തൽമണ്ണ ഫെസ്റ്റായിരുന്നു, മണ്ണാർക്കാട് ഫെസ്റ്റായിരുന്നു എന്ന് പറഞ്ഞ് മുക്കിന് മൂലയിലും ഫെസ്റ്റ് വെച്ചുകൊണ്ട് അടിഞ്ഞാട്ടം നടത്തിയിട്ട് സുന്ദരികളായ കാമുകി കാമുകന്മാര് പരസ്പരം ശരീരം വല്ലിടുമ്പോ ഹറാമിന്റെ കൂത്തരങ്ങുകൾക്കിടയിലേക്ക് പാവപ്പെട്ട മക്കളെ തലയിൽ തട്ടമിട്ടുകൊണ്ട് കന്നുകാലികളെ പോലെ വലിച്ചു കൊണ്ടുപോകുന്ന മലബാറിന്റെ ഉമ്മ, കന്നുകാലികളെ പോലെ അവിടെ പോലെ പിന്നും കാടിയും മേഞ്ഞു നടക്കുന്ന മൃഗങ്ങളായി മാറുന്ന ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരാ, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ നരകത്തെ കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഉമർ റളിയല്ലാഹുവിന്റെ ശരീരം തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തത് കൊണ്ട് തന്റെ റൂമിന്റെ കത്ത് തൂക്കിയിട്ടിരിക്കുന്ന ചാട്ടവാർ എടുക്കുകയാണ്, ആ ചാട്ടവാർ കൊണ്ട് ശരീരത്തെ തരങ്ങും വിലങ്ങും അടക്കുകയാണ്, ആ ശരീരത്തെ തരങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഉമറേ നീ എത്ര നുണ പറഞ്ഞു, ഉമറേ എത്ര കളവ് പറഞ്ഞു, ഉമറേ അള്ളാഹുന്റെ കോടതിയിൽ നീതിന്യായത്തിന്റെ ശരിയായ ലോകം വരുന്നത് എവിടെയാണ്? ഇവിടെയല്ല. പടച്ചറബിന്റെ കോടതിയിൽ നീതിന്യായം കറക്റ്റായി അവതരിപ്പിക്കുന്ന നീതിപീഠത്തിന്റെ മുന്നിൽ വിറങ്ങരിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിൽ എന്റെ പ്രിയമുള്ളവരെ അവിടുത്തെ വിചാരണ ഒരളവ് തെറ്റാത്ത വിചാരണ, ഒരു നോട്ടം തെറ്റാത്ത വിചാരണ, ഒരു തൂക്കം തെറ്റാത്ത വിചാരണ, ഒരു അണു അളവ് വ്യതിചലിക്കാത്ത വിചാരണ, ആ വിചാരണയുടെ ലോകത്തിന് മുമ്പ് നിന്റെ ശരീരത്തെ വിചാരണ നടത്തുക. കാലാമ്പുടയിൽ വന്ന പെങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ ശരീരത്തെ വിചാരണ നടത്താൻ തയ്യാറുണ്ടോ പെങ്ങള്? നിന്റെ ശരീരത്തെ വിചാരണ നടത്താൻ തയ്യാറുണ്ടോ പെങ്ങള്? നിന്റെ വിരൽ തുമ്പിൽ കിടക്കുന്ന ക്യൂട്ടെക്സിന് പകരം നിന്റെ ശരീരത്തിന് പ്രശിക്ഷ കൊടുക്കണം മോളെ. നിന്റെ ചുണ്ടിൽ പുരട്ടിയ ലിപ്സ്റ്റിക്കിന് പകരം നിന്റെ ശരീരത്തിന് എത്ര അദാബ് കൊടുക്കണം മോള്? നിന്റെ കൺപിരിയത്തെ പ്ലക്ക് ചെയ്തതിന് പകരമായി എത്ര അദാബ് ദുനിയാവിന് കൊടുക്കണം മോള്? നിന്റെ അലമാരയിൽ അടുക്കി വെച്ചിരിക്കുന്ന
കിടക്കുന്ന ശരീരത്തിന്റെ ഇടുപ്പ് പ്രകടമാകുന്ന കൈത്താഴി കിടക്കുന്ന വെറുതെയും ചെറുതാറും ആഭരണങ്ങളും ഒക്കെ എത്രയോ എത്രയോ ചെറുപ്പക്കാരെ മോഹിച്ചിട്ടുണ്ട് മലബാറിന്റെ തീരത്തെ പെണ്ണേ. ആ ശരീരത്തിന് എത്ര അതാപ് നീ കൊടുക്കണം നിങ്ങള്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മസിൽ പവറുള്ളവനെ പെൺകുട്ടി ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞിട്ട് മസിലുണ്ടാകയിട്ട് കല്യാണ ഓഡിറ്റോറിയത്തിന്റെ കത്തിലത്ത് പോയി കാമുകിമാരെ മയക്കാ മസിൽ മണ്ണിനായി കറങ്ങി നടന്നപ്പോ ആ ശരീരത്തിന് എത്ര അതാപ് നീ കൊടുക്കണം ചെറുപ്പക്കാരാ. മൊബൈലിന്റെ ഉള്ളവയിലൂടെ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് നടനമേ നിങ്ങള് ശരീരത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പിശാജ് പറയുമ്പോ ചെയ്തു കൊടുക്കുന്നവല്ലേ, അതിന് പകരം നിന്റെ ശരീരത്തിന് എത്ര അതാപ് ഇവിടെ കൊടുക്കണം ചെറുപ്പക്കാരാ. ഉമർ ഒരു തെറ്റും ചെയ്തില്ല, ഒരു നുണയും പറഞ്ഞില്ല, ഒരു ഫസാദും പറഞ്ഞില്ല, ഒരു പെണ്ണിനെയും നോക്കിയില്ല, ഒരു കണ്ണും കുടിച്ചില്ല, ഒരു വക്കത്ത് നമസ്കാരവും ഉപേക്ഷിച്ചില്ല. പക്ഷേ സാട്ടവാറ കൊണ്ട് രാത്രി നിന്ന് ശരീരം തടിച്ചിട്ട് പറയുകയാണ് പേടിക്കണേ അല്ലാന്റെ അതാപിനെ, പേടിക്കണേ അല്ലാന്റെ ശിക്ഷയെ, പേടിക്കണേ അല്ലാഹുവേ പടച്ചവന്. ഇതാരോടാണ് ഈ പറയുന്നൊരു തമ്പുരാനെ. പരിശുദ്ധ റമദാനിൽ പോലും കണ്ണുപിടിക്കാൻ മനസ്സുള്ള ചെറുപ്പക്കാര് കടന്നു വരുമ്പോ എന്ത് കാടാമ്പടയിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്ക് സ്വർഗം വേണം പൊല്ലുമോനെ, നമുക്ക് അല്ലാണ്ട് പൊരുത്തം വേണം പൊല്ലുമോനെ. നമ്മുടെ ഉമ്മയോടൊത്ത് ഉപ്പയോടൊത്ത് മക്കളോടൊത്ത് കുടുംബത്തിനോടൊത്ത് അന്ന് ഒരുക്കി വച്ചിരിക്കുന്ന സുഖലോലപ സ്വർഗത്തിന്റെ സുന്ദരമായ സുഹൃതം ആസ്വദിക്കാ. എന്റെ മലബാറും ദൈവത്തമേ ഒന്ന് മനസ്സുവെക്കണം പൊന്നുമോനെ. ഇവിടത്തെ കണ്ണ് നമുക്ക് വേണ്ടടോ, ഇവിടത്തെ പെണ്ണ് നമുക്ക് വേണ്ടടോ, ഇവിടത്തെ പലിശ നമുക്ക് വേണ്ടടോ, ഇവിടത്തെ സുഖം നമുക്ക് വേണ്ടടോ. അല്ലാഹു സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുകയല്ലേ. ശാശ്വതമായ സന്തോഷത്തിന്റെ സംതൃപ്തമായ വിഭവത്തിന്റെ വിപുലമായ വിശദീകരിക്കാനാകാത്ത ഏറ്റവും വലിയ സൗകുമാര്യത സ്വർഗലോകത്ത് തലയെടുപ്പോടെ കാത്തിരിക്കുമ്പോൾ അത് പോരെ മോനെ. അതിനുവേണ്ടിയാണ് സഹോദരി അല്ലാഹുവിന്റെ മക്കയിലെ സുന്ദരിയാണ് പെണ്ണിന് പിന്നെ എനിക്ക് നിന്നെ മറന്നേ പറ്റുകയുള്ളൂ, എന്റെ മുത്തറസൂര് രണാകടത്തിലാണെന്ന് പറഞ്ഞിറങ്ങി ഓടിയത്. വിവാഹത്തിന്റെ മണവറയുടെ ഒന്നാമത്തെ രാത്രി തന്റെ വിരിപ്പ് മാറ്റിയിട്ട് സടകുടന്ന് ചാടികിടന്നിട്ട് ഹല്ലലാറതി അല്ലാഹുന്ന് വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന സഹോദരമിന് ചൂടുമാറാറ് തന്റെ പ്രിയതമന്റെ ശരീരത്തിനോട് എത്തിക്കിടന്ന് ചൂടുമാറാറ് നിങ്ങൾ എങ്ങോട്ടായി പാതിരാത്രി പോകുന്നത്? അല്ലാഹുവിന്റെ റസൂല് യുദ്ധത്തിന് വിളിച്ചിരിക്കുന്ന പെണ്ണെ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരവിടെ പടവരുന്നുമ്പ് മണവറയ്ക്കകത്ത് സുഖമാസ്വദിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞ് ഒരു പിടിച്ച വാളും കൊണ്ട് പുറത്തേക്ക് ചാടിയ മഹാനായ ഹല്ലലാ റളിയല്ലാഹു തആലാ, മഹാനായ ജൈഫ് റളിയല്ലാഹു എന്ന്, മഹാനായ മഹാനായ അബൂബക്കറും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഇവരെയൊക്കെ നിങ്ങൾ ഓരോ ചരിത്രങ്ങളായി പറഞ്ഞു വരുന്നത്? മാറ്റമുണ്ടാക്കണം ചെറുപ്പക്കാരാ, മാറ്റമുണ്ടാക്കണം ചെറുപ്പക്കാരാ. ഇന്ത്യക്ക് ലോകകപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ടിവിയെ തല്ലിപ്പൊളിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ചീനയുടെ സംസ്കാര ശൂന്യമായ അവസ്ഥയിലേക്ക് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാർ എത്താൻ പാടില്ല. അവരെത്തേണ്ടത് എവിടെയാണ്? അവരെത്തേണ്ടത് എവിടെയാണ്? ഉസ്താദിന് പ്രഭാഷണത്തിന്റെ സരസിൽ വന്നിരുന്നു കൊണ്ട് കണ്ണീരൊടുക്കുന്ന ചെറുപ്പക്കാരായെത്തുക. ദുആ ചെയ്യുമ്പോ എഴുന്നേറ്റ് നിന്ന് കൈയിങ്ങനെ കൂപ്പി വെച്ചിട്ട് പൊട്ടിക്കരയുക, അല്ലാഹുവെ നെഞ്ചപ്പൊളിച്ച് നിലവിളിക്കുന്ന ചെറുപ്പക്കാരാവുക. പ്രസംഗങ്ങളും വീട്ടിൽ പോയിട്ട് ഉറക്കം വരുന്നില്ല, പ്രവാചനങ്ങളിൽ നിന്ന് വീട്ടിൽ പോയിട്ട് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞു കിടക്കുമ്പോ നരകത്തിന്റെ ചിന്തയാണ്, മലന്നു കിടക്കുമ്പോ നരകത്തിന്റെ ചിന്തയാണ്. എല്ലാ ദിവസത്തെയും പോലെ മൊബൈൽ എടുത്തുകൊണ്ട് ദോഷത്തരങ്ങൾ കാണാൻ തോന്നുന്നില്ല. അല്ലാഹുവേ എഴുന്നേറ്റ് ഒന്നു കൊടുക്കുകയാണ്, രണ്ടര കേട്ട് നമസ്കരിക്കുകയാണ്, എന്നിട്ട് പൊട്ടിക്കരന്നുകൊണ്ട് പടച്ചവനോട് പറയുന്നു, അല്ലാ എന്റെ ഉമ്മ ഉറങ്ങി, എന്റെ ഉപ്പ ഉറങ്ങി, എന്റെ കുടുംബം ഉറങ്ങി, എന്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഉറങ്ങി, എനിക്ക് ഉറക്കം വരുന്നില്ല. അല്ലാ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയല്ലോ, ഞാൻ റമദാനിൽ പോലും കണ്ണുപിടിച്ചു പോയല്ലോ, ഞാൻ ഒരുപാട് മോശപ്പെരങ്ങൾ ചെയ്തു പോയല്ലോ, ഞാൻ ഒരുപാട് വ്യഭിചരിച്ചു പോയല്ലോ, ഇനി പോകൂലല്ലോ, ഇനി പോകൂലല്ലോ, ഇനി പോകൂലല്ലോ. ഒരു പാതിരാ സമയത്തിന്റെ മലബാറിന്റെ കടാമ്പുഴയിലെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കണ്ണീരൊടുക്കി ഇങ്ങനെ പൊട്ടിക്കരം. അല്ലാഹു നിന്നെ എന്തിഷ്ടമാകുമെന്നറിയുമോ? അല്ലാഹു നിന്നെ എന്തിഷ്ടമാകുമെന്നറിയോ? അല്ലാഹു നിന്നോട് എത്ര സ്നേഹമാകുമെന്നറിയോ? അല്ലാഹുവിന്റെ നരകമൊക്കെ പറയുമല്ലോ, എനിക്കവനെ വേണ്ട അല്ലാ, എനിക്കവനെ വേണ്ട അല്ലാ, എന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവരല്ലേ. ശരദി അല്ലാഹു ഒന്നുവിന്റെ മുമ്പിലേക്ക് സ്വർഗത്തിലെ സ്ത്രീകൾ ഇറങ്ങി വന്നത് ഇതുപോലെ അല്ലാഹുവിലേക്ക് മനസ്സ് സമർപ്പിച്ചത് കൊണ്ടാണ്. ആ രീതിയിലേക്ക് മനസ്സിലൊരു മാറ്റം വരുത്താൻ അല്ലാഹു തൗഫീക് തരട്ടെ. ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.